ഒരു ദിവസം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് ഒരു അനുയായി കടന്നു വന്നു. ആ അനുയായിക്ക് വല്ലാത്തൊരാഗ്രഹമായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നല്ലൊരു ഹദിയ കൊടുക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഹദിയ കൊണ്ട് സന്തോഷിക്കുന്നത് എനിക്ക് കാണണം, എന്നിട്ട് എൻ്റെ ഹൃദയത്തിൽ എനിക്ക് വലിയ സന്തോഷം കൊള്ളണമെന്നത് ആ സ്വഹാബിയുടെ വല്ലാത്തൊരാഗ്രഹമായിരുന്നു. ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ദരിദ്രനായ സ്വഹാബിയാണ്. വളരെയധികം ദരിദ്രനായ ഈ സ്വഹാബി തനിക്ക് കിട്ടുന്ന നാണയത്തൊട്ടുകൾ മുഴുവനും അദ്ദേഹം ശേഖരിക്കും. എന്നിട്ട് മുത്തുനബിക്ക് നല്ലൊരു ഹദിയ കൊണ്ടു കൊടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ഒരു ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വന്നത് കുറച്ച് മുന്തിരിപ്പായവുമായിട്ടായിരുന്നു. മുത്തുനബിക്ക് ആ മുന്തിരിപ്പായം കൊടുത്തിട്ട് മുത്തുനബിയുടെ സന്തോഷം കാണണമെന്ന് അദ്ദേഹത്തിൻ്റെ വല്ലാത്തൊരാഗ്രഹമുണ്ടായിരുന്നു. അദ്ദേഹം കടന്നു വന്നു, കയ്യിൽ മുന്തിരിപ്പായം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് കൊണ്ടു കൊടുത്തു. മുത്തുനബി ആ മുന്തിരിപ്പായം എടുത്തു, അത് കഴിക്കാൻ തുടങ്ങി. മുത്തുനബി ഓരോന്നായി എടുത്തിട്ട് അങ്ങനെ കഴിച്ചു. അവസാനം അദ്ദേഹം കൊണ്ടുവന്ന മുന്തിരിപ്പഴമെല്ലാം മുത്തുനബി പുഞ്ചിരിച്ചു കൊണ്ട് കഴിച്ചു തീർത്തു. മുത്തുനബിക്ക് ഒരു പതിവുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിലേക്ക് ആരെങ്കിലും അങ്ങനെ ഹദിയ കൊണ്ടുവന്നാൽ തൊട്ടടുത്തുള്ള ആളുകൾക്ക് കൊടുക്കാതെ മുത്തുനബി കഴിക്കാറില്ല. കുറച്ച് കഴിച്ചിട്ട് ബാക്കി മറ്റുള്ളവർക്ക് കൊടുക്കുമായിരുന്നു. ഇതാണ് നബി തങ്ങളുടെ ശീലം. ഈ മുന്തിരിപ്പായം മാത്രം എന്താണ് നബി തങ്ങൾ ഇങ്ങനെ ചെയ്തത്? ചുറ്റും കൂടിയ സ്വഹാബത്തിന് വല്ലാത്ത അത്ഭുതമായി, എന്താണ് മുത്തുനബി ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്നത്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മുന്തിരിപ്പായം കഴിച്ചിട്ട് വളരെയധികം സന്തോഷത്തോടെ ആ സ്വഹാബിയെ നോക്കി പുഞ്ചിരിച്ചു. ആ സ്വഹാബിക്ക് വളരെ സന്തോഷമായി. അദ്ദേഹം വീട്ടിലേക്ക് പോയി. അങ്ങനെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പിന്നീട് സ്വഹാബികൾ ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, നിങ്ങൾ ഇങ്ങനെ ചെയ്യാറില്ല. നിങ്ങൾക്ക് ആരെങ്കിലും ഒരു ഹദിയ കൊണ്ടു തന്നാൽ ഞങ്ങൾക്കത് തരാതെ നിങ്ങൾ കഴിക്കാറില്ല. പക്ഷേ എന്താണ് ഇത് ഇങ്ങനെ കഴിച്ചത് എന്ന് ചോദിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുന്നുണ്ട്, സ്വഹാബത്തെ, അദ്ദേഹം പാവപ്പെട്ട സ്വഹാബിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് നാണയത്തൊട്ടുകൾ ശേഖരിച്ചിട്ടാണ് എന്നിലേക്ക് ആ ഹദിയ കൊണ്ടുവന്നത്. ആ ഒരു മുന്തിരിപ്പഴം നമ്മുടെ കമ്പോളത്തിൽ വളരെയധികം വിലക്കുറവുള്ളതാണ്. അതിന് പുളിപ്പുണ്ട്, അതിന് ചമർപ്പുണ്ട്. ഞാൻ നിങ്ങളിലേക്ക് ആ മുന്തിരിപ്പഴം തന്നു കഴിഞ്ഞാൽ നിങ്ങളത് കഴിക്കും. നിങ്ങൾ കഴിച്ചാൽ നിങ്ങൾക്കതിൻ്റെ പുളിപ്പും ചമർപ്പും കൊണ്ട് അത് നിങ്ങൾക്ക് ഇറക്കാൻ കഴിയില്ല, വളരെയധികം പ്രയാസമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ മുഖത്ത് ആ സ്വഹാബിയോടുള്ള ഒരു പുച്ഛമായ നോട്ടം, പുച്ഛമായ സംസാരം നിങ്ങൾക്കിടയിൽ കടന്നു വരും. അത് ആ സ്വഹാബിയെ വല്ലാതെ മുറിവേൽപ്പിക്കും. അത് എനിക്ക് വല്ലാത്ത വേദനയാകും. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് ഞാനത് തരാത്തത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെ പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, എത്ര നല്ല പാഠമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. ഒന്ന് ആലോചിച്ചു നോക്കൂ. തൻ്റെ പ്രിയപ്പെട്ട അനുയായിയോട് വളരെയധികം സന്തോഷത്തോടു കൂടി കൊണ്ടുവന്ന ആ ഒരു ഹദിയയെ ഒരിക്കലും തളർത്താതെ തൻ്റെ കരങ്ങളെ കൊണ്ട് സ്വീകരിച്ച് തൻ്റെ വായിലേക്കിട്ട് ചവച്ചപ്പോൾ അതിന് ചവർപ്പും പുളിയും ഉണ്ടായിരുന്നു. അതെല്ലാം സഹിച്ചുകൊണ്ട് മുത്തുനബി മറ്റൊരാളുടെ സന്തോഷത്തിൽ പങ്കുചേർന്നു. ഇതായിരുന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകൻ്റെ അനുയായികളാണ് നമ്മൾ നല്ല രീതിയിൽ മറ്റുള്ളവരോട് ഇടപഴകാനും മറ്റുള്ളവരോട് നല്ല രീതിയിൽ സംസാരിക്കാനും നമ്മൾ പഠിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.